ഹായ് ഫ്രണ്ട്സ്, ഇതൊരു BMW X5 എഞ്ചിനാണ്. ഈ കാണുന്ന എഞ്ചിൻ നമ്മൾ സ്റ്റെം സീൽ കംപ്ലൈൻ്റ് ആയത് കാരണം നമ്മൾ എഞ്ചിൻ അഴിച്ച് ഇതിൻ്റെ ഹെഡ് ക്ലീൻ ചെയ്തു. അതേമാതിരി തന്നെ സ്റ്റെം സീലൊക്കെ നമ്മൾ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഹെഡിൻ്റെ ടൈറ്റനിങ് ടോർക്കും അതേമാതിരി തന്നെ ക്യാമിൻ്റെ ടൈറ്റനിങ് ടോർക്കും വാനോസിൻ്റെ ടൈറ്റനിങ് ടോർക്കും എത്രയാണെന്നുള്ളതും കൂടി ഞാൻ നിങ്ങളെ ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മുടെ സുധീഷാണ് നമ്മളിതിൻ്റെ ഹെഡ് ടൈറ്റ് ചെയ്തിട്ട് ടോർക്കൊക്കെ അടിക്കുന്നത്. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞിട്ട് എത്രയാണെന്നുള്ളത് കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ സുധീഷ്, ഇതിൻ്റെ ഹെഡിൻ്റെ ടൈറ്റനിങ് ടോർക്ക് എത്രയാണെന്ന് പറഞ്ഞ്? ഇതിൻ്റെ ഹെഡിൻ്റെ ടോർക്ക് വരുന്നത് നമ്മൾ 30 Nm ആദ്യം ടൈറ്റ് ചെയ്യണം. അതിനുശേഷം എത്ര ആംഗിൾ? 90 ഡിഗ്രി ആംഗിൾ അടിക്കണം. അതിനുശേഷം 140 ഡിഗ്രി ആംഗിൾ 140 ആംഗിൾ അടിക്കണം. പിന്നെ മസ്റ്റായിട്ട് ഇതിൻ്റെ ബോൾട്ട് റിപ്ലേസ് ചെയ്യുകയും കൂടി വേണം. പിന്നെ അതേമാതിരി ഇതിൻ്റെ വാനോസിൻ്റെ ടൈറ്റനിങ് ടോർക്ക് എത്രയാണ്? ഇതിൻ്റെ നമുക്ക് ടൈറ്റിങ് വരുന്നത് 30 Nm 90 ഡിഗ്രി ആംഗിളും. ഇനി ക്യാമിൻ്റെ ബോൾട്ടിൻ്റെ ടൈറ്റനിങ് ടോർക്ക് എത്രയാണ്? അത് 15 Nm.